പനി, ചുമ, കഫക്കെട്ട് ഇവയൊക്കെ മാറാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് റെമഡിയാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് നല്ല എഫക്റ്റീവാണ്. ആദ്യത്തേത് ജിഞ്ചർ ടീ ആണ്. ഇത് നല്ല എഫക്റ്റീവാണ്. ഇതെൻ്റെ മോൾക്ക് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ചുമയൊക്കെ മാറിക്കിട്ടി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കണം. ഇനി അതിനുള്ളിലേക്ക് ചെറിയ പീസ് ഇഞ്ചി മതി. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസാണ് എടുക്കുന്നുള്ളൂ. ഇനി അതിനുള്ളിലേക്ക് കൽക്കണ്ടമാണ് ചേർക്കുന്നത്. ശർക്കരയും ഉപയോഗിക്കാം. ഒരു 2 പീസ് ശർക്കര ഇടാം. എന്നിട്ടിത് നല്ലപോലെ മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. ഈ ഇഞ്ചിയും കൽക്കണ്ടവും ഒക്കെ നല്ലപോലെ അതിൽ അലിയണം. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി അതിനുള്ളിലേക്ക് പകുതി കഷ്ണം നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒഴിക്കരുത്. അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നഷ്ടപ്പെടും. നാരങ്ങയിലുള്ള വൈറ്റമിൻ സി കോൾഡിനും കഫത്തിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പരിഹാരം, ജിഞ്ചർ ടീ. ഇനി അടുത്തത് പനിക്കൂർക്ക വെച്ചിട്ടുള്ള ഒരു പരിഹാരമാണ്. വളരെ സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കാം. പനിക്കൂർക്ക കഫത്തിനും പനിക്കുമൊക്കെ വളരെ നല്ലതാണ്. ഇത് വീട്ടിൽ തന്നെ നട്ടു വളർത്തുന്നതാണ് നല്ലത്. ഇതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കണം. ഇനി അതിനുള്ളിലേക്ക് ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. 4 5 പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. ഇനി അതിനുള്ളിലേക്ക് 2 കഷ്ണം കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് മൂടി വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നഷ്ടപ്പെടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. പനിക്കൂർക്ക വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചായിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കാം. ഇത് വളരെ എഫക്റ്റീവാണ് പനിക്കും ചുമക്കും കഫത്തിനും ഒക്കെ. ചുമക്കും കഫത്തിനും ജലദോഷത്തിനൊക്കെ ഇത് നല്ലതാണ്. ഇനി അടുത്തത് തുളസി വാട്ടറാണ്. ഇതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഒരു 5 6 തുളസി ഇല ഇട്ട് കൊടുക്കാം. കൂടുതൽ വേണ്ട. ഇനി അതൊന്ന് മൂടി വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇത് അടച്ച് തന്നെ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നഷ്ടപ്പെട്ടു പോവും. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ 2 ഗ്ലാസ്സായിട്ട് 2 പ്രാവശ്യമായിട്ടൊക്കെ കൊടുക്കാം. അതിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു ഗ്ലാസ് പലതവണയായിട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ചെറുതായിട്ട് ജലദോഷമോ മൂക്കടപ്പോ ഒക്കെ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടും. വലിയവർക്കും ഇത് വളരെ യൂസ്ഫുള്ളാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.